ഹായ്, ഞാനിന്ന് നമുക്ക് മലയാളികൾക്ക് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന ഒരു ഔഷധത്തെക്കുറിച്ച് പറയാനാണ് ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കടുക്ക. കടുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ത്രിഫലയില കടുക്ക, നെല്ലിക്ക, താന്നിക്കയില കടുക്ക തന്നെ. ഈ കടുക്കയുടെ പ്രത്യേകതയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഗ്യാസ് ട്രബിൾ. ഈ ഗ്യാസ് ട്രബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് കൂടുതലായിട്ട് ഗ്യാസ് പോവുക, അതല്ലെങ്കിൽ ഗ്യാസ് കൊണ്ടുണ്ടാവുന്ന പല സ്ഥലങ്ങളിൽ ഗ്യാസ് നിറഞ്ഞിട്ട് പുറത്ത് തലയിൽ ചിലപ്പോൾ ശിരസിൽ കയറി, ചിലർ പറയും കഴുത്തിൻ്റെ പുറയിൽ, നെഞ്ചിൻ്റെ പുറയിലോ ഒക്കെ എനിക്ക് ഗ്യാസ് കൊണ്ട് ഭയങ്കര ഉപദ്രവം ഉണ്ടെന്ന് പറയാറുണ്ട്. അങ്ങനെ വരുന്ന ഗ്യാസ്. അതുപോലെ തന്നെ വേറെ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ നിർത്താതെ ഉണ്ടാവുന്ന ചുമ. പലപ്പോഴും നമ്മളിപ്പോൾ ജലദോഷവും പനിയൊക്കെ മാറിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒരു വരണ്ട ചുമ നമുക്കിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കും. അതായത് പ്രത്യേകിച്ചൊരു റീസണും ഇല്ലാതെ പലപ്പോഴും അലർജി എന്നൊക്കെ നമ്മൾ പറയാറുള്ള തരത്തിൽ വെറുതെ ചുമയ്ക്കുക, ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള കഫ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക. ഈ കണ്ടീഷനിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, കടുക്ക. അപ്പോൾ ഇതാണ് കടുക്ക എന്ന് പറഞ്ഞത്. നമുക്ക് കേട്ടിട്ടുണ്ടെങ്കിലും അധികം കണ്ടുപരിചയം ഉണ്ടാവില്ല. ഈ കടുക്കയുടെ നമ്മൾ യൂസ് ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത്, കടുക്ക ഫുൾ ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കായയാണ്. ഇതിനകത്തുള്ള സീഡല്ല, അതിൻ്റെ പുറന്തോടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നോക്കും, ഞാൻ സീഡ് പൊട്ടിച്ച ഒരെണ്ണം കൂടിയും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ പുറന്തോടാണ്. ഉള്ളിൽ സീഡുണ്ട്, നെല്ലിക്കയുടെ കുരു പോലെ തന്നെ ഉള്ളിൽ സീഡുണ്ട്. അതിൻ്റെ പുറത്തുള്ള തോടാണ് ശരിക്കും നമുക്ക് യൂസ്ഫുൾ പാർട്ട്. അപ്പോൾ ഈ കടുക്ക ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വിട്ടുമാറാതെ ഇങ്ങനെ ചുമയ്ക്കുന്ന ഈ ഡ്രൈ കഫുള്ള ആളുകൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകൾ ഈ പൊട്ടിച്ച ഭാഗം, അതായത് കടുക്കാത്തോട്, ഈ കടുക്ക നമുക്ക് അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിൻ്റെ തോട് വായയിൽ കടിച്ചു പിടിക്കുക. അപ്പോൾ പലരും പല്ലുവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ഗ്രാമ്പൂ ഇങ്ങനെ കടിച്ചു പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിങ്ങനെ കടിച്ചു പിടിച്ചാൽ അതിൻ്റെ ജ്യൂസ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. അവസാനം അത് തോട് ഇറക്കിയതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, തുപ്പിക്കളയണമെങ്കിൽ അങ്ങനെയാവാം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കുറച്ച് നേരം കൊണ്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഇറക്കി കഴിയുമ്പോൾ മിക്കവാറും ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ ചുമയും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് കുറച്ച് നാൾ കൂടി എടുക്കേണ്ടി വരും. ഈ കണ്ടീഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. താങ്ക് യു.